ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തമിഴ്നാട്ടിൽ സഖ്യസാധ്യതകൾ തേടി കമൽഹാസന്റെ പാർട്ടിയായ മക്കൾ നീതിമയ്യം. ഡി എം കെ കോൺഗ്രസ് ഇടതു സഖ്യത്തിൻ്റെ ഭാഗമായി കമൽഹാസനും മാറിയേക്കുമെന്നാണ് അഭ്യൂഹം. മക്കൾ നീതിമയ്യത്തിൻ്റെ അടിയന്തര യോഗം ഇന്ന് ചെന്നൈയിൽ ചേരുന്നുണ്ട്. രാവിലെ 11:30 നിർവാഹക സമിതി ചേരുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കേണ്ട തന്ത്രങ്ങളും സഖ്യനീക്കങ്ങളും യോഗം ചർച്ച ചെയ്യും. രാഹുൽഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയിലടക്കം പങ്കെടുത്തതോടെ കമൽഹാസൻ ഡി എം കെ സഖ്യത്തിൻ്റെ ഭാഗമായേക്കുമെന്ന വ്യക്തമായ സൂചനകൾ ലഭിച്ചിരുന്നു. എന്നാൽ പല രാഷ്ട്രീയ പാർട്ടികളും തങ്ങളുടെ പാർട്ടിയുമായി ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിലും സഖ്യത്തെക്കുറിച്ച് ഇതുവരെ തീരുമാനിച്ചിട്ടില്ലെന്ന് നടനും മക്കൾ നീതിമയ്യം അധ്യക്ഷനുമായ കമൽഹാസൻ തിങ്കളാഴ്ച വ്യക്തമാക്കിയിരുന്നു. അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനാണ് പാർട്ടി യോഗങ്ങൾ സംഘടിപ്പിക്കുന്നതെന്നും തൻ്റെ പാർട്ടി പുതുച്ചേരി യൂണിറ്റ് എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ കമൽഹാസൻ പറഞ്ഞു. ഡി എം കെയുമായും കോൺഗ്രസുമായും സഖ്യത്തിനായി പാർട്ടി നടത്തിയ ചർച്ചകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ പല പാർട്ടികളും അവരുമായി ചർച്ചകൾ നടത്തുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. സഖ്യം സംബന്ധിച്ച് ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ലെന്ന് വ്യക്തമാക്കിയ കമൽഹാസൻ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിനും വ്യക്തമായ മറുപടി നൽകിയിട്ടില്ല. എല്ലാം പിന്നീട് ഞാൻ നിങ്ങളോട് പറയും, ഇത് അതിനുള്ള സമയമല്ല എന്നായിരുന്നു താൻ മത്സരിക്കുന്ന സഖ്യത്തെയും സീറ്റിനെയും കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി അദ്ദേഹം പറഞ്ഞത്. കോയമ്പത്തൂർ സീറ്റിലാണ് കമൽഹാസൻ മത്സരിക്കാൻ താൽപ്പര്യപ്പെടുന്നത്. എന്നാൽ കഴിഞ്ഞ തവണ ഡി എം കെ സഖ്യത്തിൽ സി പി എം മത്സരിച്ച് വിജയിച്ച സീറ്റാണ് ഇത്. കമൽഹാസൻ്റെ പാർട്ടിയുമായുള്ള സഖ്യത്തിൽ ഡി എം കെ തീരുമാനമെടുക്കുമെന്ന് ഉദയനിധി സ്റ്റാലിൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കോയമ്പത്തൂരില്ലെങ്കിൽ ചെന്നൈ, സൗത്ത്, മധുര സീറ്റുകളിൽ മത്സരിക്കാനും കമൽഹാസന് താൽപ്പര്യമുണ്ട്. 2024 തിരഞ്ഞെടുപ്പ് തന്ത്രം ആവിഷ്കരിക്കുന്നതിന് വോട്ടർമാരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്നതിനായി മക്കളോടുമയ്യം എന്ന വീടുതോറുമുള്ള ജനസമ്പർക്ക ക്യാമ്പയിനും പാർട്ടി സംഘടിപ്പിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക്, 1 ഇന്ത്യ മലയാളം.